ഇക്കിള് ഇക്കിളെന്ന് പലർക്കും പല സമയങ്ങളിൽ പ്രത്യേകിച്ച് ചില മാറാത്ത അസുഖങ്ങൾ ബാധിച്ച് കിടക്കുന്നവർക്ക് അവസാനം വരുന്നതാണ് ഇക്കിള്. ഹിക്കപ്പ് എന്നൊക്കെ പറയും. ഇക്കിള് മാറ്റാൻ ഞങ്ങളെ സിദ്ധായിൽ നല്ല ഒരു മരുന്നുണ്ട്. 8 തിപ്പലി എന്ന് പറഞ്ഞാൽ തൃപ്പലി, ഈരഞ്ച് ജീരകം ചെറിയ ജീരകം, ഈരഞ്ചാകുമ്പോൾ 10, 8 തിപ്പലി 10 ജീരകം നന്നായിട്ട് അരച്ച് കുറച്ച് തേന് കൂടെ ചേർത്ത് നാക്കിൽ പുരട്ടിയാൽ ഏത് തരം ഇക്കിളും മാറ്റാൻ സാധിക്കും. 8 തിപ്പലി, ഈരഞ്ച് ജീരകം, കട്ട് തേനിൽ കലന്തുണ്ണ വിക്കലും വിട്ടുപോകും വിടാവിടിൽ. അങ്ങനെ ഇത് ഇട്ട് മാറിയില്ല എങ്കിൽ പോത്തകം ചുട്ടുപോടെ. പോത്തകം എന്ന് പറയുന്നത് ഈ മയിൽപീലിയാണ്. മയിൽപീലി ചുട്ട് കരിയാക്കി ആ കരി തേനിൽ ചാലിച്ച് നാക്കിൽ പുരട്ടണം. അതാണ് പോത്തകം ചുട്ടുപോടെ എന്ന് പറയുന്നത്. പോത്തകം ചുട്ടുപോടെ എന്ന് വെച്ചാൽ പോത്തകം ഈ മയിൽപ്പീലി ഇട്ടാൽ തീർച്ചയായിട്ടും 100% ആ ഇക്കിള് മാറിയിരിക്കും. അങ്ങനെ മാറിയില്ലെങ്കിൽ ഈ പാടിയ സിദ്ധൻ പറയുന്നു, അങ്ങനെ മാറിയില്ലെങ്കിൽ 8 തിപ്പലി, ഈരഞ്ച് ജീരകം, കട്ടുതേനിൽ കലന്തുണ്ണ വിക്കലും വിട്ടുപോകും വിടാവിടിൽ ഞാൻ തേരനല്ലയോ. അയാളെ പേര് തേരനാണ്. ഞാൻ തേരനല്ല എന്ന് അങ്ങേര് ഉറപ്പിച്ച് പറയുന്നു. അപ്പോൾ ഇക്കിളിന് പറ്റിയ ഒരു മരുന്നാണ്. ചെറിയ മരുന്നാണ്, പക്ഷേ ഇതൊരു വലിയ മരുന്നാണ്. ചിലപ്പോൾ എത്രയോ സ്റ്റീറോയിഡ് ഐറ്റം കൊടുത്താൽ ഇക്കിള് മാറില്ല. പക്ഷേ ഈ സംഭവം ചെയ്താൽ മതി, ഉടനെ മാറും. തിപ്പലിയും ജീരകവും ചേർത്ത് അരച്ച് തേനിൽ കുഴച്ച് കൊടുത്താൽ മാറും. ഇൻ കേസ് മാറിയില്ലെങ്കിൽ അതിന് മയിൽപ്പീലി ചുട്ട് കരിച്ച് ആ കരി തേനിൽ ചാലിച്ച് നാക്കിൽ പുരട്ടിയാൽ മതി, ഇക്കിള് മാറിയിരിക്കും, ഉറപ്പാണ്. ഇതെല്ലാം വളരെ സീക്രട്ടാണ്. സീക്രട്ടുകളൊക്കെ ഞാനിപ്പോൾ പൊട്ടിക്കുന്നു. അടുത്ത് ഞാൻ പറയുന്നത് തേമലാണ്. തേമലില്ലാതെ ആൾക്കാരില്ല, വളരെ കുറവെന്ന് തന്നെ പറയാം. തേമൽ മാറ്റേണ്ട അത്യാവശ്യം എല്ലാവർക്കും ഉണ്ട്. കാരണം ഷർട്ട് ഇടാതെ ഇരിക്കുമ്പോൾ ഇത് മറ്റവരൊക്കെ കാണുമോ. തേമൽ 2 ടൈപ്പുണ്ട്. കറുത്ത കളറിലുള്ള തേമൽ, ബ്രൗൺ കളറിലുള്ളത്, ഇനിയൊന്ന് വെളുത്ത തേമൽ. ഏത് തേമലായിരുന്നാലും അത് മാറ്റാൻ പറ്റിയ ഒരു ഔഷധമാണ്. ഞാൻ നേരത്തെ പലതവണ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, സ്കിൻ ക്യൂർ ഓയിൽ. ഈ സ്കിൻ ക്യൂർ ഓയിൽ തേമലുള്ള ഭാഗത്ത് 2-3 പ്രാവശ്യം പുരട്ടുകയാണെങ്കിൽ ഏത് തരം തേമലും വളരെ എളുപ്പത്തിൽ മാറിക്കൊള്ളും. ഒരു സംശയവും വേണ്ട. മാറിയാലും കുറച്ച് കാലത്തേക്ക് ഈ എണ്ണ തുടർന്ന് പുരട്ടുക. കാരണം ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, പല ത്വക്ക് രോഗങ്ങളും വീണ്ടും തിരിച്ചു വരുന്ന ഒരു നേച്ചർ ഉള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു നേച്ചർ ഉള്ള സ്ഥിതിക്ക് മാറിയെന്ന് വിചാരിച്ചിട്ട് അത് നിർത്തണ്ട, കുറച്ച് കാലം കൂടെ അതങ്ങ് കണ്ടിന്യൂ ചെയ്യുക. പിന്നെ അത് തിരിച്ച് വരത്തേ ഇല്ല എന്നുള്ള കാര്യം കൂടെ ഞാൻ ഈ അവസരത്തിൽ പറഞ്ഞുകൊള്ളുന്നു. ഇത് പൊതുജനങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള ഒരു സംഭവം ആയതുകൊണ്ടാണ് ചെറിയ ചെറിയ കാര്യങ്ങളായിട്ട് ഞാനിത് പറയുന്നത്. വളരെ നല്ല മരുന്നാണ് സ്കിൻ ക്യൂർ. തേമൽ മാറ്റാൻ പരീക്ഷിച്ച് നോക്കുക. അരുമ്പാറ അല്ലെങ്കിൽ വാർട്ട് എന്നുള്ളത് പലരിലുമുണ്ട്. അതിന് തക്കതായ ഒരു മരുന്നില്ല. പല ഡോക്ടേഴ്സും അത് റിമൂവ് ചെയ്യാം എന്ന് പറയുന്നു. പക്ഷേ റിമൂവ് ചെയ്താൽ ഒരിടത്ത് റിമൂവ് ചെയ്യുമ്പോൾ മറ്റേ ഇടങ്ങളിൽ 2-3 സ്ഥലങ്ങളിലായിട്ട് ഈ വാർട്ട് വരുന്നുണ്ട്. അതിന് ഒരു ചെറിയ ഒരു മരുന്ന് ഞാൻ പറഞ്ഞു തരാം. എല്ലാവരും എവിടെയും ചെയ്യാമെന്നുള്ളതാണ്. ഈ വാർട്ട് മാറാൻ, വാർട്ട് ചെറിയ 1 സെൻറ്റിമീറ്റർ, 2 സെൻറ്റിമീറ്റർ, 3 മില്ലിമീറ്റർ വലുപ്പത്തിലുള്ള പരുപരിപ്പുള്ള ഒരു സാധനമാണ്. അതിന് ഒരു കടുകിൻ്റെ വലുപ്പത്തിലുള്ള ചുണ്ണാമ്പ് എടുക്കുക. ചുണ്ണാമ്പ് സാധാരണ ചുണ്ണാമ്പ് എല്ലായിടത്തും കിട്ടുന്നതാണ്. ചുണ്ണാമ്പും അതുപോലെ ഡിറ്റർജൻറ്റ് സോപ്പിൽ ഒരു ചെറിയ ഈ ചുണ്ണാമ്പെടുത്തതിൻ്റെ വലിപ്പം, കടുകിൻ്റെ വലിപ്പത്തിലെടുത്ത് ഈ ചുണ്ണാമ്പും അതുപോലെ തന്നെ സോപ്പും 2 ചേർത്ത് 1 തുള്ളി വെള്ളത്തിൽ അത് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ വാറ്റുള്ള സ്ഥലത്ത് ഒരു തീക്കുച്ചി ഇവിടെ ആ കമ്പ് കൊണ്ട് അവിടെ ഒരു പൊട്ട് വയ്ക്കുന്നത് പോലെ ആ ഭാഗത്ത് വയ്ക്കുക. ഇത് ദിവസവും വയ്ക്കുക.
ഒരാഴ്ച കഴിഞ്ഞാൽ ഈ വാറ്റ് അങ്ങ് ഇളകി തനിയെ വീഴും. ഇതും വളരെ രഹസ്യമായിട്ട് വച്ചിരിക്കുന്ന ഒരു മരുന്നാണ്. ഇതും ജനങ്ങളുടെ അറിവിലേക്ക് അവരുടെ നന്മയ്ക്ക് വേണ്ടി ഞാനിവിടെ പറഞ്ഞു തരുന്നു. വാറ്റുള്ളവർ കുറച്ച് ചുണ്ണാമ്പ്, കുറച്ച് ഡിറ്റർജൻറ്റ് സോപ്പ് രണ്ടും ചേർത്ത്, സൺലൈറ്റ് ആയിരുന്നാലും കുഴപ്പമില്ല, രണ്ടും ചേർത്ത് ഒരു തുള്ളി വെള്ളത്തിൽ മിക്സ് ചെയ്ത് ആ അരുമ്പാറയുള്ള ഭാഗത്ത് പെരട്ടുക. പൊട്ട് വയ്ക്കുന്നത് പോലെ അതിൽ വെച്ചാൽ മതി, ഒരു സ്റ്റിക്ക് വെച്ച്. ഇങ്ങനെ ഒരാഴ്ച വയ്ക്കുമ്പോൾ അതങ്ങ് ഇളകി വീഴും. ഇത് ഒരു വളരെ നല്ല ഒരു ഔഷധമാണ്. ചെറിയ കാര്യം, പക്ഷേ വലിയ റിസൾട്ട്. പലർക്കും വാറ്റ് പല ഭാഗങ്ങളിൽ വരും, കണ്ണിൻ്റെ ആ ഭാഗത്ത് വരും. കണ്ണിക്ക് ചുറ്റും വരുമ്പോൾ വളരെ കെയർഫുള്ളായിട്ടിരിക്കണം. കാരണം ചുണ്ണാമ്പാണ്, ചിലപ്പോൾ കണ്ണ് ചുവക്കും. അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് വയ്ക്കുക. ആ കണ്ണ് അടച്ച് എന്തെങ്കിലും സ്റ്റിക്കർ പേപ്പർ വെച്ച് കണ്ണ് അടച്ചിട്ട് എന്നിട്ട് ഇത് വയ്ക്കുക. 4-5 ദിവസത്തിൽ അത് ഇളകി വീഴും.